ഇന്ത്യയുടെ ശത്രുക്കൾ ഭയക്കുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തുറ്റ 5 യുദ്ധവിമാനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ദ റിയൽ ഹീറോസ് ഇന്ത്യൻ ആർമിയെ ഇഷ്ടമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് റാഫാൽ. മണിക്കൂറിൽ 1912 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഇവനാകും. പറക്കലിൽ 3700 പരിധി വരെ താണ്ടാൻ ഇവനെ കൊണ്ട് സാധിക്കും. ഇന്ത്യക്ക് 36 റാഫാൽ വിമാനങ്ങളാണുള്ളത്. സുഗോ Su-30 മണിക്കൂറിൽ 2800 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇവനാകും. 8000 കിലോമീറ്റർ ദൂരം പറക്കാനും ഇവനെ കൊണ്ട് സാധിക്കും. നിലവിൽ 260 Su-30 വിമാനങ്ങളാണ് ഇന്ത്യയുടെ കൈവശമുള്ളത്. MiG-29 99 കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യയുടെ നട്ടലായിരുന്നു MiG-29. മണിക്കൂറിൽ 2450 കിലോമീറ്റർ വേഗത കൈവരിക്കാനും ഇവനാകും. 69 MiG-29 വിമാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. 4 തേജസ് ഇന്ത്യൻ നിർമ്മിത പോർ വിമാനമാണ് തേജസ്. മണിക്കൂറിൽ 1350 കിലോമീറ്റർ വേഗത കൈവരിക്കാനും ഇവനാകും. 31 തേജസ് വിമാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. 5 മിറാഷ് 2000 ഫ്രഞ്ച് നിർമ്മിത പോർ വിമാനമാണ് മിറാഷ്. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യയുടെ നട്ടലായ മറ്റൊരു വീരനാണ് ഇവൻ. 37 മിറാഷ് വിമാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കരുത്.